കഥ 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 അമ്മേ. ഏതു കഥയൻ മോളെ? മുത്തശ്ശി കഥ അമ്മേ. എന്നാൽ ഇന്നാ പിടിച്ചോ. ദൂരെ ദൂരെ ഒരു ഗ്രാമത്തിൽ ഒരു മുത്തശ്ശി ഉണ്ടായിരുന്നു. ഒരു ദിവസം മുത്തശ്ശി രാവിലെ തൊട്ടടുത്തുള്ള ഒരു കാട്ടിൽ വിറക് പെറുക്കാൻ പോയി. വിറകൊക്കെ പെറുക്കി കാടിന് വെളിയെ വന്നപ്പോഴേക്കും നേരം ഉച്ചയായി. നല്ല വെയിലും ചൂടും. വിറക് കെട്ട് തലയിൽ വെച്ച് മുത്തശ്ശി വീട്ടിലേക്ക് നടന്നു. കുറച്ചുകൂടി നടന്നപ്പോഴേക്കും നമ്മുടെ പാവം മുത്തശ്ശി ക്ഷീണിച്ചു വലഞ്ഞു. കുറച്ചു വെള്ളം കുടിക്കാമെന്ന് വിചാരിച്ച് തൊട്ടടുത്തുള്ള പുഴക്കരയിലേക്ക് പോയി. പക്ഷേ അവിടെ എത്തിയപ്പോഴേക്കും മുത്തശ്ശി ക്ഷീണം കൊണ്ട് വീണുപോയി. മുത്തശ്ശി മക്കളെയെല്ലാം ഉറക്കെ വിളിച്ചു കരഞ്ഞു. മുത്തശ്ശിയുടെ കരച്ചിൽ കേട്ട് അതുവഴി പോയ ചിഞ്ചു തത്തമ്മ പെട്ടെന്ന് താഴേക്ക് പറന്നിറങ്ങി. നോക്കിയപ്പോ നമ്മുടെ മുത്തശ്ശി താഴെ വീണ് കിടക്കുന്നു. മുത്തശ്ശി മുത്തശ്ശി, എന്താ പറ്റിയത്? വെയിലത്ത് നടന്നു ക്ഷീണിച്ച് വീണുപോയതാണ് മക്കളെ. മുത്തശ്ശി പറയുന്നത് കേട്ട് നമ്മുടെ ചിഞ്ചു തത്തമ്മ ആകെ വിഷമിച്ചു പോയില്ലേ. മുത്തശ്ശിയുടെ ഒരു കൈ പോലും പൊക്കിയെടുക്കാനുള്ള ശക്തി നമ്മുടെ ചിഞ്ചു തത്തമ്മയ്ക്ക് ഇല്ലല്ലോ. അപ്പൊ ഇന്ന് എന്താ ചെയ്യാ? ചിഞ്ചു തത്തമ്മ പെട്ടെന്ന് പറന്നുപോയി നമ്മുടെ കുട്ടപ്പനാനയെയും മുയലച്ചനെയും മറ്റു കൂട്ടുകാരെയും എല്ലാം വിളിച്ചുകൊണ്ടുവന്നു. നമ്മുടെ ശക്തിമാനായ കുട്ടപ്പനാന തുമ്പിക്കൈ കൊണ്ട് മുത്തശ്ശിയെ കോരിയെടുത്തു. അപ്പോൾ കൂട്ടത്തിലുണ്ടായിരുന്ന കുഞ്ചുക്കാള മുത്തശ്ശിയുടെ വിറക് കെട്ടെടുത്ത് തൻ്റെ മുതുകത്ത് വെച്ചു. എല്ലാവരും കൂടി മുത്തശ്ശിയുടെ വീട്ടിലേക്ക് നടന്നു. വീട്ടിലെത്തി മുത്തശ്ശി ഒന്ന് ഉറങ്ങി ക്ഷീണമൊക്കെ മാറുന്നത് വരെ എല്ലാവരും മുത്തശ്ശിക്ക് കാവലിരുന്നു. മുത്തശ്ശി ഉറങ്ങി എഴുന്നേറ്റ് ചിഞ്ചു തത്തമ്മയെയും കൂട്ടുകാരെയും എല്ലാം അടുത്ത് പിടിച്ചിരുത്തി പറഞ്ഞു, ഇന്ന് നിങ്ങൾ സഹായിച്ചില്ലായിരുന്നെങ്കിൽ മുത്തശ്ശി ആ പുഴവക്കിൽ തന്നെ കിടന്നുപോയേനെ. രാത്രി കാടിനുള്ളിൽ നിന്നും വന്യമൃഗങ്ങൾ വല്ലതും വന്ന് ഉപദ്രവിച്ചു പോയേനെ. എന്നിട്ട് മുത്തശ്ശി എന്താ ചെയ്തത്? എല്ലാ കൂട്ടുകാർക്കും ഉണ്ണിയപ്പം ചുട്ടുകൊടുത്തു. എന്നിട്ടൊരു പാട്ടും പാടിക്കൊടുത്തു. എല്ലാ കുട്ടികളും അത് ഏറ്റുപാടി. എന്തായിരുന്നു പാട്ട്? കുഞ്ഞിക്കൈകൾ തൂവൽ കൈകൾ ഒത്തുപിടിച്ചാൽ എന്തൊരു ശക്തി, കാരുണ്യത്തിൻ വെള്ളപ്രാവായി ഉയരട്ടങ്ങനെ ഉയരട്ടെ, ഉയരട്ടങ്ങനെ ഉയരട്ടെ.